ചെർണോബിൽ ദുരന്തം ലോക ചരിത്രത്തിലെ കറുത്ത ദിനം. 400 ഹിരോഷിമകൾക്ക് തുല്യമായ പ്രഹരശേഷിയുടെ 8 ലക്ഷത്തിലധികം മരണങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കാരണമായി മനുഷ്യകുലത്തിന് മുകളിൽ ആഞ്ഞടിച്ച ദുരന്ത തിരമാല. ചെർണോബിൽ ദുരന്തത്തിന്റെ ചരിത്രമാകാമെന്ന് ചാനൽ മലയാളത്തിലേക്ക് സ്വാഗതം. 1970 ഉക്രൈനിലെ പ്രിപാറ്റ് നദീതീരത്ത് അക്കാലത്ത് ഏറ്റവും വലുതും ആധുനികവുമായ ആണവ നിലയം സ്ഥാപിക്കപ്പെട്ടു. അന്നത്തെ പ്രധാന ലോകശക്തികളിൽ ഒന്നായി സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ അഭിമാന സ്തംഭം എന്ന നിലയ്ക്കാണ് ചെർണോബിൽ എന്ന് പേരിട്ട ഈ നിലയം പണിതുയർത്തിയത്. റഷ്യൻ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ചെടുത്ത ലൈറ്റ് വാട്ടർ ഗ്രാഫൈറ്റ് മോഡറേറ്റഡ് റിയാക്ടറുകളുടെ ഗണത്തിൽപ്പെട്ടതും 1000 മെഗാവാട്ട് വീതം ശേഷിയുള്ളതുമായ 4 റിയാക്ടറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് USSRന്റെ ഭാഗമായിരുന്നു നിലവിൽ വടക്കൻ യുക്രൈനിലുള്ള ചെർണോബിൽ. 1970കളിലാണ് സോവിയറ്റ് യൂണിയൻ അവരുടെ ഏറ്റവും വലിയ ആണവ നിലയം സ്ഥാപിക്കാൻ ചെർണോബിൽ ഒരു വനപ്രദേശം തെരഞ്ഞെടുക്കുന്നത്. ന്യൂക്ലിയർ പ്ലാന്റിനോട് ചേർന്ന് ഒരു അത്യാധുനിക നഗരം പ്രിപാറ്റ്. ഏപ്രിൽ 25, 1986 രാത്രി പ്രിപാറ്റ് നഗരം മഞ്ഞുറഞ്ഞ തണുപ്പിൽ കരിമ്പടം പുതിച്ച് ഉറക്കത്തിലേക്ക് പോവുകയാണ്. സോവിയറ്റ് യൂണിയന്റെ ഇരുമ്പു കവചത്തിനുള്ളിൽ സുരക്ഷിതരായിരുന്ന പ്രദേശവാസികളുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലുമില്ലാതിരുന്ന ദുരന്തമായിരുന്നു ഏപ്രിൽ 26 പുലർച്ചെ അവരെ കാത്തിരുന്നത്. പ്രിപാറ്റ് നഗരത്തിനടുത്ത് ചെർണോബിൽ ആണവ കേന്ദ്രത്തിൽ ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ അപകടം. 1986 ഏപ്രിൽ 25 ചെർണോബിൽ ന്യൂക്ലിയർ പവർ സ്റ്റേഷനിലെ 4-ാം നമ്പർ യൂണിറ്റിൽ സുരക്ഷാ എഞ്ചിനീയർമാർ ഒരു പരീക്ഷണം നടത്തി. അടിയന്തര ഘട്ടങ്ങളിൽ റിയാക്ടറുകളെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരുമ്പോൾ ഇന്ധനാറയിലെ ചൂട് കുറയ്ക്കാനായി വെള്ളം പമ്പ് ചെയ്യാറുണ്ട്. ഇതിനായി സ്ഥാപിച്ചിട്ടുള്ള റിയാക്ടറുകളിലെ വാട്ടർ പമ്പുകൾ പ്രവർത്തിക്കാൻ 1.5 മിനിറ്റാണ് എടുത്തിരുന്നത്. ഇത് 30 സെക്കൻഡ് കുറയ്ക്കാനായിരുന്നു പരീക്ഷണം. എന്നാൽ ഇതിനിടെ പവർ 200 മെഗാവാട്ടായി കുറഞ്ഞു. അത്രയും പവർ കുറഞ്ഞത് നിലയത്തിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കി. ഇതിനിടെ കൂളിംഗ് പമ്പുകൾ നിർജീവമായി. ഇതോടെ റിയാക്ടർ തണുപ്പിക്കാനായി പമ്പ് ചെയ്തുകൊണ്ടിരുന്ന ജലത്തിന്റെ അളവ് കുറഞ്ഞ് ചൂട് കൂടുകയും റിയാക്ടറിലെ ജലം നീരാവിയായി മാറാനും തുടങ്ങി. അതോടെ പവർ ഉൽപാദനം വർദ്ധിച്ചു. പ്രവർത്തനശേഷിയിലും അനേകം ഇരട്ടി കടന്ന് പവർ 10,000 മെഗാവാട്ടിലെത്തിയപ്പോൾ മർദ്ദം താങ്ങാൻ സാധിക്കാതെയായി. ഒടുവിൽ 26-ന് പ്രാദേശിക സമയം പുലർച്ചെ 1:30 4-ാമത്തെ നിലയം പൊട്ടിത്തെറിച്ചു. ഉയർന്ന താപനിലയിൽ ഉണ്ടാകുന്ന ഹൈഡ്രജന് തീ പിടിച്ച് 3 സെക്കൻഡിനകം വീണ്ടും ഒരു പൊട്ടിത്തെറിയുണ്ടായി. കെട്ടിടം മൊത്തം കുലുക്കിക്കൊണ്ട് അതിശക്തമായ ഒരു പൊട്ടിത്തെറി ശബ്ദം. 3 സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും കൂടുതൽ ശക്തമായി മറ്റൊരു പൊട്ടിത്തെറി കൂടി. കൺട്രോൾ റൂമിൽ ഇരുട്ടുമൂടി. എല്ലാ മീറ്ററുകളും ലൈറ്റുകളും പ്രവർത്തനരഹിതമായി. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന എമർജൻസി ലൈറ്റുകളുടെ അരണ്ട വെളിച്ചം മാത്രം. നിമിഷങ്ങൾക്കുള്ളിൽ ആണവ നിലയത്തിലെ മനുഷ്യജീവനുകൾ വെറും ചാരമായി മാറി. റിയാക്ടറിലെ 2000 ടൺ ഭാരമുള്ള ഉരുക്കു കവചം തകർത്ത് റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ ആകാശത്ത് 1 കിലോമീറ്റർ ഉയരത്തിലേക്ക് ചീറ്റിത്തെറിച്ചു. 100 ഹിരോഷിമകൾക്ക് തുല്യമായ ഒരു ആണവ സ്ഫോടനമാണ് തങ്ങളുടെ തലയ്ക്ക് മുകളിൽ നടന്നതെന്ന് അപ്പോഴും കൺട്രോൾ റൂമിൽ ഉണ്ടായിരുന്നവർ തിരിച്ചറിഞ്ഞിട്ടില്ല. ടർബൈനുകൾ പെട്ടെന്ന് നിർത്തുമ്പോൾ മർദ്ദ വ്യത്യാസം മൂലമുണ്ടാകുന്ന വാട്ടർ ഹാമർ എഫക്റ്റ് ആണ് അതെന്ന് അവർ തെറ്റിദ്ധരിച്ചു. ഉയർന്ന നീരാവി മർദ്ദം താങ്ങാനാകാതെ റിയാക്ടർ പൊട്ടിത്തെറിച്ചതാണ് ആദ്യ സ്ഫോടനം. രണ്ടാമത്തേത് റിയാക്ടർ കോറിൽ ഉന്നത ഊഷ്മാവിൽ സൃഷ്ടിക്കപ്പെട്ട ഹൈഡ്രജൻ മൂലമുണ്ടായ ശക്തമായ ഹൈഡ്രജൻ എക്സ്പ്ലോഷൻ. അത് റിയാക്ടറിന്റെ ഉരുക്കു മേൽമൂടി തകർത്ത് ടൺ കണക്കിന് റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ പുറത്തേക്ക് പ്രവഹിപ്പിച്ചു. റിയാക്ടറിൽ പൊട്ടിത്തെറി ഉണ്ടായെന്ന വിവരം കൺട്രോൾ റൂമിൽ ലഭിച്ചതിനെ തുടർന്ന് ചെർണോബിലെ ഉദ്യോഗസ്ഥർ ടർബൈൻ റൂമിലേക്ക് എത്തി പരിശോധന നടത്തി. ഉടൻ തന്നെ അഗ്നിശമന വിഭാഗത്തെ വിവരം അറിയിച്ചു. അപ്പോഴും അവർ കരുതിയിരുന്നത് റിയാക്ടറിന് കേടുപാടുകൾ ഒന്നും പറ്റിയിട്ടില്ല എന്നതായിരുന്നു. ഇതിനെ ഏതൊരു ആണവ നിലയത്തിലും ഉണ്ടാകുന്ന സ്ഫോടനം മാത്രമായി കണ്ടു. അതുകൊണ്ട് തന്നെ 100 കണക്കിന് അഗ്നിശമന സേനാംഗങ്ങൾ യാതൊരുവിധ സുരക്ഷാ സന്നാഹങ്ങളുമില്ലാതെ നിലയത്തിൽ അവശിഷ്ടങ്ങൾ നീക്കാൻ തുടങ്ങി. പക്ഷേ 100 ഹിരോഷിമകൾക്ക് തുല്യമായിരുന്നു ഇതിന്റെ വ്യാപ്തി എന്ന് മനസ്സിലാക്കാൻ വൈകിയ പരിസരവാസികൾ 6 ദിവസത്തിനുള്ളിൽ അണുപ്രസരമേറ്റ് മരിച്ചു വീഴാൻ തുടങ്ങി. നിലയത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ വരെ വികിരണങ്ങൾ വ്യാപിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് റേഡിയോ ആക്റ്റീവ് വികിരണങ്ങളെ തടയുന്ന വസ്തുക്കൾ സൈനിക ഹെലികോപ്റ്ററുകളുടെ സഹായത്താൽ റിയാക്ടറിന് മുകളിലേക്ക് ചൊരിയാൻ തുടങ്ങി. ഇത്തരത്തിൽ 5000 ടണ്ണോളം ബോറോൺ, ഡോളോമൈറ്റ്, മണൽ, ലെഡ് സംയുക്തങ്ങൾ എന്നിവ ആവശ്യമായി വന്നു. റിയാക്ടറിന് ചുറ്റുമുള്ള നഗരം അതിഭീകരമായ തോതിൽ റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാൽ മലിനമാക്കപ്പെട്ടിരുന്നു. 20 മണിക്കൂറിന് ശേഷം കാര്യങ്ങളുടെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയ അധികൃതർ ചെർണോബിൽ നഗരത്തിലെ ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. ജനങ്ങളെ ഒന്നാകെ ഒഴിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന തീരുമാനത്തിലെത്താൻ അധികൃതർ ഒരു ദിവസമെടുത്തു. അപ്പോഴേക്കും അവരെല്ലാം അനുവദനീയമായതിലും എത്രയോ മടങ്ങധികം റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞിരുന്നു.
ചെർണോബിൽ ആദ്യഘട്ടത്തിൽ 10 കിലോമീറ്റർ ദൂരപരിധിയിലുള്ളവരെ മാത്രമായിരുന്നു ഒഴിപ്പിച്ചത്. എങ്കിലും റേഡിയേഷൻ തോത് അതിഭീകരമായ തോതിൽ വർദ്ധിച്ചതിനാൽ റിയാക്ടറിന് 30 കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാവരെയും ഒഴിപ്പിക്കേണ്ടി വന്നു. ഇത് ചെർണോബിൽ എക്സ്ക്ലൂഷൻ സോൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ ആ മനുഷ്യർ അത് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത ഒരു യാത്രയായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞില്ല. 3 മണിക്കൂറുകൾക്കകം 50,000-ലധികം പേർ അധിവസിച്ചിരുന്ന പ്രിപ്പേറ്റ് എന്ന മനോഹരമായ കൊച്ചു നഗരം ആളൊഴിഞ്ഞ പ്രേതഭൂമിയായി മാറി. 500-ലധികം ഗ്രാമങ്ങളിൽ ഒന്നും ചെയ്യാനാകാത്ത വിധത്തിൽ റേഡിയേഷന്റെ വിഷവിത്തുകൾ വിതയ്ക്കപ്പെട്ടു. അനേകം ജനങ്ങൾ വികിരണവാഹകരായി. ചെർണോബിൽ എക്സ്ക്ലൂഷൻ സോണിലെ 30 കിലോമീറ്റർ പരിധിയിൽ ഗ്രാമങ്ങളാണ്. അതുകൊണ്ട് തന്നെ തടി കൊണ്ടുള്ള പല വീടുകളും നശിച്ചു കഴിഞ്ഞിരുന്നു. നിറമോ മണമോ ഇല്ലാത്ത അണുവികിരണങ്ങളുടെ തരംഗങ്ങൾ റേഡിയേഷൻ മീറ്ററിൽ ഇപ്പോഴും ശബ്ദമായി പുറത്തു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപകടത്തെ തുടർന്ന് റേഡിയോ ആക്റ്റീവായി മാറിയ മണ്ണും മരങ്ങളും കെട്ടിടങ്ങളും വളർത്തുമൃഗങ്ങളെയും വന്യമൃഗങ്ങളെയും വരെ കൊന്നുകൊണ്ടിരുന്നു. ചെർണോബിൽ ദുരന്തം നടന്നിട്ട് വർഷങ്ങൾക്കിപ്പുറം വികിരണങ്ങൾ കൊന്നൊടുക്കിയത് ലക്ഷക്കണക്കിന് പേരെയാണ്. ഈ ദുരന്തത്തിന്റെ കഷ്ടപ്പാട് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നവരിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും ഉണ്ടായിരുന്നു. സ്വതന്ത്ര ഏജൻസികളുടെ കണക്കൂട്ടൽ പ്രകാരം കുറഞ്ഞത് 4000 പേർക്കെങ്കിലും ജീവൻ നഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. 93,000 ക്യാൻസർ രോഗികൾ വേറെയും. മരിച്ചവരിൽ കൂടുതലും കുട്ടികളോ ഗർഭസ്ഥ ശിശുക്കളോ ആണ്. ഇപ്പോഴും വികൃതമായ ശരീരാവയവങ്ങളുമായി അനവധി കുട്ടികളും മൃഗങ്ങളും ജനിക്കുന്നത് ഇവിടെ പതിവാണ്. ചെർണോബിൽ യൂണിയൻ ഓഫ് യുക്രൈൻ എന്ന NGOയുടെ കണക്കുകൾ പ്രകാരം ഇതുവരെ ഈ അപകടം 8 ലക്ഷത്തിലധികം മരണങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കാരണമായിട്ടുണ്ട്. അതിശക്തമായ റേഡിയേഷൻ നേരിട്ട് ഏറ്റുമരിച്ചവരുടെ മൃതദേഹങ്ങൾ റേഡിയേഷൻ തടയുന്ന ഗ്രാഫൈറ്റ് ശവപ്പെട്ടികളിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. പ്രദേശവാസികൾ ഉപേക്ഷിച്ചു പോയ വീടുകളും കെട്ടിടങ്ങളും ഇന്നും ചെർണോബിൽ അവശേഷിക്കുന്നുണ്ട്. വൻ ദുരന്തത്തിന്റെ ശേഷിപ്പുകളായി അവ ഇന്നും നിലനിൽക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്നിട്ട് 3.5 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ആണവ നിലയങ്ങളും ആണവ പരീക്ഷണങ്ങളും ആധുനിക ലോകത്തിന് ആവശ്യമാണോ അല്ലയോ എന്ന തർക്കത്തിലാണ് ശാസ്ത്രവും രാജ്യങ്ങളും. ലക്ഷക്കണക്കായ പാവം മനുഷ്യരുടെ പഴുമരണത്തിന്റെ കാരണത്തിനു മുന്നിൽ അറിവ് ഉപകാരപ്രദമായെങ്കിൽ വിലയേറിയ ഫീഡ്ബാക്ക് നൽകി പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വാർത്തയുമായി ഉടൻ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ആൻഡ് ടേക്ക് കെയർ.